Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇടയ്ക്ക് പല ഷോറൂമുകൾ വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ വണ്ടികളുടെ എക്സ് ഷോറൂം ഓൺ റോഡ് പ്രൈസ് അതുപോലെ തന്നെ അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് EMI ഡീറ്റെയിൽസ് ഒക്കെ നോക്കാറുണ്ട്, അങ്ങനത്തെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ജോയി ബൈക്സിൻ്റെ ഷോറൂമിലാണ്. വിഘ്നേശ്വര മോട്ടോഴ്സ് എന്ന ഈ ഷോറൂമിൻ്റെ പേര്. ഇവിടെ തന്നെയാണ് നമ്മൾ പല സമയത്തും ജോയി ബൈക്സിൻ്റെ വണ്ടികൾ റിവ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഇലക്ട്രിക് ഷോറൂം ഒരു ഷോറൂം വിസിറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ വണ്ടികളും ജസ്റ്റ് ഒന്ന് കാണിച്ച് ആ വണ്ടികളുടെ കിലോമീറ്ററും അതുപോലെ തന്നെ ആ വണ്ടിയുടെ പ്രൈസും EMI ഡീറ്റെയിൽസും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഇവിടെയും നമുക്ക് ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് കുറച്ച് ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അവ ഇവിടെ സ്ഥലത്തിൽ നമ്മൾ അതിരാവിലെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, എന്നാലും നമ്മുടെ ജോയി ബൈക്സിൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽ പറയും മുന്നേ ഒരു കാര്യം എടുത്ത് പറയാം. ജോയി ബൈക്സ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോൾ അവർക്ക് ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടേഴ്സും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു നോർമൽ റേഞ്ചിൽ വരുന്ന ഇലക്ട്രിക് സ്കൂട്ടേഴ്സാണ് ഇപ്പോൾ ജോയി ബൈക്സ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇവർക്ക് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നതിൽ 3 മോഡൽസേ ഉള്ളൂ, ഒരുപാട് മോഡൽസ് ഒന്നുമില്ല. അതിൽ വൂൾഫ് എന്ന മോഡലിൻ്റെ ഡീറ്റെയിലാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. വൂൾഫ് എന്ന് പറയുന്ന മോഡൽ ഈ വണ്ടിയുടെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 78,000 രൂപയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. നമുക്ക് ഈ വണ്ടിയുടെ കിലോമീറ്റർ റേഞ്ച് വരുമ്പോഴത്തേക്ക് ഒരു 65-70 റേഞ്ച്, ഒരു സിംഗിൾ ചാർജ് 65-70 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ വൂൾഫ് എന്ന് പറയുന്നത്. ടോപ്പ് സ്പീഡ് വരുമ്പോഴത്തേക്ക് ഒരു 45 ഇതിൻ്റെ ടോപ്പ് സ്പീഡ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് ഇറക്കാനായിട്ട് ഡൗൺ പേയ്മെൻറ്റും EMI ഡീറ്റെയിൽ നോക്കി കഴിഞ്ഞാൽ ഫിനാൻസ് അവൈലബിൾ ആണ്. ആദ്യം ഒരു 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വൂൾഫ് എന്ന് പറയുന്ന മോഡൽ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. EMI വരുമ്പോഴത്തേക്ക് 2,558 രൂപയാണ് 1.5 വർഷത്തേക്ക്. വർഷം കുറവാണ്, വണ്ടിയുടെ പ്രൈസും വളരെ കൂടുതലല്ലോ. അതുകൊണ്ട് 2,558 രൂപ വെച്ച് നമുക്ക് ഒരു 1.5 വർഷം വരെ അടച്ച് നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് വൂൾഫ് എന്ന് പറയുന്ന മോഡലിൻ്റെ ഡീറ്റെയിൽ. നമുക്ക് മറ്റു വണ്ടികളും ഏകദേശം ഇതേ ഒരു കിലോമീറ്റർ റേഞ്ചും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇപ്പോൾ ഉള്ള മിക്ക വണ്ടികളും ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രൈസും കുറച്ച് കൂടുതലായിരിക്കും. 1,00,000 മുകളിലൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇത് ആ ഒരു പ്രൈസ് വരുന്നില്ല. പക്ഷേ കിലോമീറ്റർ റേഞ്ച് അത്യാവശ്യം നമുക്കൊരു മോശമില്ലാത്ത രീതിയിലൊരു കിലോമീറ്റർ പറയാൻ പറ്റുന്നൊരു മോഡലാണ് വൂൾഫ് എന്ന് പറയുന്ന മോഡൽ. ഓക്കെ, പിന്നെ നമ്മളിവിടെ സ്കൂട്ടേഴ്സ് മാത്രമല്ല, ജോയ് ബൈക്സ് എന്ന് പറയുമ്പോൾ ബൈക്സ് എന്നുള്ളൊരു പേരല്ലേ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതായത് അവർക്ക് ബൈക്സ് വരുന്നുണ്ട്. നമ്മൾ തന്നെ ഈയിടയ്ക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സൂപ്പർ ബൈക്സ്. പക്ഷേ ആ വണ്ടികളൊന്നും ഒഫീഷ്യലി ലോഞ്ച് ആയിട്ടില്ല. സോ അതുകൊണ്ടാണ് ഡിസ്പ്ലേക്ക് വയ്ക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ജോയ് ബൈക്സിൻ്റെ തന്നെ മോൺസ്റ്റർ എന്ന് പറയുന്ന മോഡൽ. ഇത് മോൺസ്റ്റർ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇതും ഒഫീഷ്യലായിട്ട് ഒരു ലോഞ്ചിങ് കാര്യങ്ങളായിട്ടില്ലാത്തതുകൊണ്ടാണ് ആ വണ്ടികൾ ഇവിടെ ഡിസ്പ്ലേക്ക് വയ്ക്കാത്തത്. അപ്പോൾ ഉടൻ തന്നെ ആ സൂപ്പർ ബൈക്കുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വണ്ടികളും നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. സോ ഇപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും EMI ഡേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആ വണ്ടിയുടെ ഡീറ്റെയിൽ പറയുന്നത്. നെക്സ്റ്റ് ഇവിടെ ജോയ് ബൈക്സിന് അവർക്കുള്ളത് ജെനെക്സ്റ്റ് എന്ന് പറയുന്ന മോഡലാണ്. നമുക്കൊരു എളുപ്പ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി ഒരു മോഡൽ കൂടെ പറയാനുണ്ട്. അപ്പം ഈ ആദ്യം പറഞ്ഞ വൂൾഫാണെങ്കിലും ഈ ജെനെക്സ്റ്റ് എന്ന് പറയുന്ന മോഡൽ എല്ലാ വണ്ടികളിലും ഒരു കിലോമീറ്റർ റേഞ്ചും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. പ്രൈസിൽ മാത്രം ചെറിയ വ്യത്യാസം. നമ്മുടെ ജെനെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് 76,000 രൂപയാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഒരു ഓൺ റോഡ് പ്രൈസ്. ഈ വണ്ടി നമുക്ക് ഇറക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25 രൂപയ്ക്കകത്ത് അടച്ചാൽ മതി. മാസം അടവ് 2,500 സംതിങ് വരുന്ന 1.5 വർഷത്തേക്ക്. ഇതും നമുക്ക് കിലോമീറ്റർ നമ്മൾ 78 റേഞ്ച് കിലോമീറ്റർ കിട്ടുന്നൊരു ഇത് നമുക്ക് കിലോമീറ്റർ നമ്മൾ 65-70 അതേ റേഞ്ച് കിലോമീറ്റർ കിട്ടുന്നൊരു വണ്ടിയാണ്. ഇതും ടോപ്പ് സ്പീഡ് ഒരു 45 റേഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നൊരു വണ്ടിയാണ് നമ്മുടെ ഈ ജെനെക്സ്റ്റ് എന്ന് പറയുന്ന വണ്ടി. പിന്നെ നമുക്കിവിടെ ജോയ് ബൈക്സിനുള്ള വണ്ടി എന്ന് പറയുന്നത് ഗ്ലോബ് എന്ന് പറയുന്നൊരു മോഡലാണ്. ഇതും അത്യാവശ്യം ഒരു സെയിലുള്ളൊരു മോഡലാണ് ജോയ് ബൈക്സിൻ്റെ ഗ്ലോബ് എന്ന് പറയുന്ന മോഡൽ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ നോക്കുമ്പോഴത്തേക്ക്. കാരണം ഇത് നമ്മൾ നേരത്തെ കണ്ട വൂൾഫ് ജെനെക്സ്റ്റ് എന്ന് പറയുന്ന മോഡൽ പോലെ തന്നെ പ്രൈസ് മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. ഇത് വന്നിട്ട് 77,000 രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ്. ഇതും നമുക്ക് 65-70 കിലോമീറ്റർ റേഞ്ച് ഒറ്റ സിംഗിൾ ചാർജ് കിട്ടും. നമുക്ക് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് 25,000 അടച്ചു കഴിഞ്ഞാൽ നമുക്ക് മാസം 2,500 സംതിങ് അടവ് വരും 1.5 വർഷത്തേക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വളരെ ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് സംഭവമൊന്നുമില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ദിവസം കുറച്ച് ഇലക്ട്രിക് ഷോറൂമുകളൊന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ തരാം. കാരണം നിങ്ങൾ ചിലപ്പം സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ജോയ് ബൈക്സിന് അപ്പോൾ നമുക്കൊരു ജോയ് ബൈക്സിൻ്റെ വണ്ടികൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഹൈ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറൊന്നും ഇപ്പോൾ അവർ ഇറക്കിയിട്ടില്ല. ഇപ്പോൾ വരുന്നത് നോർമൽ ടൈപ്പിലുള്ള ഇലക്ട്രിക് സ്കൂട്ടേഴ്സാണ്. എല്ലാം ഒരു 65-70 കിലോമീറ്റർ സ്പീഡ് കിട്ടുന്ന വണ്ടികളാണ് ഈ വൂൾഫ്, ജെനെക്സ്റ്റ്, ഗ്ലോബ് എന്ന് പറയുന്ന വണ്ടികളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടികൾ ഇറക്കാനായിട്ട് ഫിനാൻസ് ഒക്കെ അവൈലബിൾ ആണ്. പലരും പറയുന്നത് ഇത്തരം വണ്ടികൾ ഇറക്കാനായിട്ട് ഫിനാൻസ് ഇല്ല, റെഡി ക്യാഷ് പർച്ചേസ് ഒക്കെ ഉള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഫിനാൻസ് ഫെസിലിറ്റി ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയൊരു കുഞ്ഞ് ഡീറ്റെയിൽ പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എന്നാൽ നമുക്ക് അടുത്ത ഇലക്ട്രിക് ക്യാബിൻ ഷോറൂം വിസിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.